ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു പുതിയ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആരാറൂട്ട് ബിസ്ക്കറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ഐസ്ക്രീം എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ഈ ഐസ്ക്രീം തയ്യാറാക്കുന്നതിനായിട്ട് നമുക്ക് മുട്ടയോ ക്രീമുകളോ മെഷീൻസോ ഇതൊന്നും ഉപയോഗിക്കാതെ എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. വെറും 3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കണ്ടേ? അതിനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ആറാറൂട്ട് ബിസ്ക്കറ്റിൻ്റെ പാക്കാണ്. നിങ്ങൾക്ക് ഏത് ബിസ്ക്കറ്റ് ആണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് ഒരു കപ്പ് പഞ്ചസാര, പിന്നെ മിൽമയുടെ 500 ml പാക്കറ്റ് പാല്, പിന്നെ നാരങ്ങ നീര്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി നമുക്കിതുപോലത്തെ ഒരു സ്റ്റീലിൻ്റെ പാൻ എടുത്തിട്ട് അതിലോട്ട് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഒരു കപ്പ് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇപ്പോൾ നമ്മളുടെ ഷുഗറൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മളുടെ റെസിപ്പിയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ആറാറൂട്ട് ബിസ്ക്കറ്റ് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം. കൈ വിടാതെ ഇളക്കണം. എന്നിട്ട് ഈ ബിസ്ക്കറ്റ്സൊക്കെ മെൽറ്റായി വന്നിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമ്മളുടെ ആറാറൂട്ടിൻ്റെ ബിസ്ക്കറ്റൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാം. ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള നാരങ്ങ നീരാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഞാനിവിടെ 2 നാരങ്ങ നീരിൻ്റെ നീരാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിത് വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതൊരു മിക്സിയിലോട്ട് മാറ്റിയിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. ഇപ്പോൾ ഇത് നമ്മൾ ഒരു മിക്സിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ സെറ്റ് ചെയ്യാൻ വെക്കുന്ന ട്രേയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ സെറ്റ് ചെയ്യാൻ വെക്കുന്ന ട്രേയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 5 മണിക്കൂറൊന്ന് ഫ്രീസ് ചെയ്യാൻ വെക്കണം. ഇപ്പോൾ ഇത് നമ്മൾ 5 മണിക്കൂർ ഫ്രീസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലോട്ട് സ്കൂപ്പ് ചെയ്ത് മാറ്റാം. ഇപ്പം നമ്മൾ സ്കൂപ്പ് ചെയ്തിട്ട് വേറൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ ആറാറൂട്ട് വെച്ചിട്ടുള്ള ബിസ്ക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞ് ബെൽ ബട്ടണും കൂടി ഒന്ന് എനാബിൾ ചെയ്യണം. ഞങ്ങളുടെ വീഡിയോസുകൾക്ക് ലഭിക്കുവാൻ വേണ്ടി ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഓരോ അഭിപ്രായവും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി അടുത്ത വീഡിയോ കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ, സീ യു, ടേക്ക് കെയർ, സ്റ്റേ ഹോം, സ്റ്റേ സേഫ്.